السلام عليكم ورحمة الله وبركاته. الحمد لله الذي أنزل قرآنا عربيا غير ذي عوج لعلهم يتقون بلسان عربي مبين لعلكم تعقلون. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى لقائنا الجديد من لقاءات فهم القرآن على أيسر الطريق. ونحن اليوم في أي درس؟ في أي درس؟ اثنان عشر، الدرس الثاني عشر. الدرس الثاني عشر، ونحن اليوم في الدرس الرابع، الرابع عشر، الدرس الرابع عشر من القسم الثاني من دروس اللغة العربية لغير الناطقين بها. ഖുർആൻ പഠനത്തിന് എളുപ്പവഴിയുടെ കീഴിൽ നടന്നു വരുന്ന അനറബികൾക്ക് വേണ്ടിയുള്ള അറബി ഭാഷാ പഠന പദ്ധതിയുടെ രണ്ടാം സെമസ്റ്ററിന്റെ പതിനാലാം ക്ലാസ്സിലാണ് നമ്മളുള്ളത്. പതിനാലാമത്തെ യൂണിറ്റ് ആണല്ലോ, 12 അല്ലേ കഴിഞ്ഞത്? 12 കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞു? ഓക്കെ, 12 കഴിഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ 12ലാണെന്ന് പറയാൻ പറ്റുമോ? فقد أكملنا الدرس الثاني عشر وقرأنا الدرس الثالث عشر وقلنا إن كان لديكم أي ريب أو إشكال أي سؤال نتحدث اليوم، وإلا سننتقل إلى الدرس الرابع عشر. صح، فهمتم؟ പറഞ്ഞത് മനസ്സിലായോ؟ കുറച്ചെങ്കിലും മനസ്സിലായോ؟ കുറച്ചെങ്കിലും മനസ്സിലായോ؟ മനസ്സിലായോ? അതെ. കഥ അക്മലിന്റെ ദർശ സാനി ആശ എന്ന് പറയുമ്പോ എന്തായി? അക്മൽ കംപ്ലീറ്റ് ആയി. കംപ്ലീറ്റ് ആയി. വക്കറയുടെ ദർശ സാലിസ് ആശർ, അത് മാത്ര പാഠം നമ്മൾ വായിച്ചിട്ട് പറഞ്ഞായിരുന്നു. വക്കുളിന എന്തെങ്കിലും സംശയമോ ചോദ്യമോ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഡിസ്കസ് ചെയ്യാം, അല്ലാതെ എല്ലാം കൂടെ ഒരുമിച്ച് എടുത്തു വെച്ചാൽ ഏതാണിതെന്ന് നമുക്ക് സംശയം ഉണ്ടാവും. അതുകൊണ്ട് അത് വായിക്കുന്നത് എന്തല്ല, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം അത് ഇവിടെ മടങ്ങി വന്ന് ഇതിൽ നോക്കുക, ടേബിളിൽ കേട്ടോ. ടേബിളിൽ നോക്കാൻ വേണ്ടി ഇവിടെ ടേബിൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ടേബിളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നോക്കാം. നമ്മൾ പഠിച്ച എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പാഠം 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 മനസ്സിലാവാനാണ് എന്ത് ചെയ്യണം, ചോദ്യം. പാഠം പടിപടിയായി നമ്മൾ പഠിച്ചു വന്നാൽ അത് കംപ്ലീറ്റ് ആവും. ഈ പാഠത്തിൽ പഠിപ്പിക്കാത്തത് എന്താണോ അത് നമ്മൾ ഈ സമയത്ത് പഠിക്കേണ്ടതുണ്ട്. അണ്ടർസ്റ്റാൻഡ് ഖുർആനിലെ പോലെ തന്നെയാണ്. അല്ല, ഇത് പാഠത്തിലുള്ളതിന്റെ ഒരു ഷോർട്ട് ആയിട്ട് കൊടുത്തേക്കല്ലേ, ഒരു സമ്മറി പോലെ പാഠത്തിലുള്ള അതിന്റെ കൊടുത്തേക്ക്. സമ്മറിയാണ്, ഷോർട്ട് അല്ല, സമ്മറി. സമ്മറി, അതെ അതെ. ഷോർട്ട് എന്ന് പറഞ്ഞാൽ ചുരുക്കം, ചുരുക്കിയല്ല, മറിച്ച് എന്താണ് സമ്മറി സംഗ്രഹം എന്ന് പറഞ്ഞാൽ ചുരുക്കുന്നില്ല, എല്ലാം മെയിൻ കൂടെ പോയിന്റ്. ഒരുമിച്ച് പറയുകയാണ് ഇവിടെ. ഗ്രാമർ നമ്മൾ പഠിച്ച ഗ്രാമറിന്റെ ഒരു ഏകവചനം സംഖ്യ ബഹുവചനം, ഇതാണ് പുല്ലിംഗം, പുല്ലിംഗം ബഹുവചനം എന്നൊക്കെ പറഞ്ഞിട്ട് പറയാം. സ്ത്രീലിംഗ ബഹുവചനം. ആ അപ്പോ നമ്മൾ പഠിച്ചത് ദ്വിവചനം ഒഴിച്ച് ബാക്കിയെല്ലാം പഠിച്ച്, അല്ലേ? ദ്വിവചനം ഒഴിച്ച് ബാക്കിയെല്ലാം പഠിച്ച്. ഞാൻ എക്സസൈസ് ഉണ്ട്, എക്സസൈസ് വായിക്കാമെന്ന് പറഞ്ഞത് ഓക്കെ, അത് ശരിയാണ്. 14ലേക്ക് പോകുന്നില്ല, എക്സസൈസ് വായിക്കാമെന്നാണ് പറഞ്ഞത്. അതെ. തമാരി അക്മിലുൽ ജുമലൽ ആതിയ ബി വദഅൽ ഫിഅലി ദഹബ, ബി വദഅൽ ഫിഅലി ദഹബ ഫിൽ മുദാരിഇ ബഅദ ഇസ്നാദിഹി ഇലൽ ദമീറിൽ മുനാസിബ്.
മാമാന ഇസ്നാദു മുനാസിബ്, യോജിച്ച ളമീർ ചേർക്കുക എന്നാണ് ഇതിലെഴുതിയിരിക്കുന്നത്. ഇവിടെ കാശിയിലെത്തി ഇത് എത്രാമത്തെ നമ്പറാണ് വായിച്ചത് പുസ്തകം? ഇപ്പം വായിച്ചത് തംദീനു റക്കം. ഈ റക്കം തംദീൻ എന്ന് പറഞ്ഞാൽ എന്താ ഉസ്താദേ? റക്കം റക്കം എന്ന് പറഞ്ഞാൽ മർക്കവും പഠിച്ചില്ലേ നമ്മൾ? മർക്കവും കിതാബും മർക്കവും പഠിച്ചില്ലേ? എന്ത് പറഞ്ഞു നമ്മൾ? ഡിജിറ്റ് എന്ന് പറഞ്ഞു, നമ്പർ എന്ന് പറഞ്ഞു, അതിനാണ് റക്കം. ഓക്കേ. പേജ് നമ്പർ കുറെ അത് ആലോചിക്കും. ആ കുറെ ആലോചിച്ച് അപ്പോഴേ ചോദിക്കണം. അല്ല ഞാൻ ഉസ്താ ഇല്ലാത്തപ്പോഴേ ഓരോന്ന്. ഓക്കേ. ഇല്ലാത്തപ്പോ വരുന്ന സംശയങ്ങളൊക്കെ നോട്ട്ബുക്കിൽ എഴുതി വെച്ച, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ഇടുക. ചില ആൾക്കാരൊക്കെ ചില ഇതൊക്കെ ഇടുന്നില്ലേ, ഫോട്ടോ പിക്ചർ ഒക്കെ ഇടുന്നില്ലേ, അവര് കണ്ടപ്പോ അത് അട്രാക്ട് ആയി, നമ്മൾ പഠിക്കേണ്ടതാണ് ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് അർത്ഥത്തിലാണ്. അല്ലാതെ നിങ്ങൾ വെറുതെ ഫോറോഡ് ഞാൻ വിചാരിച്ചിരിക്കും. അവർ രണ്ടുപേർ സൈൻ ബോർഡ് അവിടെ കണ്ടു, അത് കൊള്ളാം, അത് നമ്മൾ പഠിക്കേണ്ടതായിരുന്നു, നമ്മൾ പഠിച്ച ഒരു വാക്ക് അതിലുണ്ട്, അങ്ങനെയൊക്കെയാണ് ഇട്ടേക്കുന്നത്. ശ്രദ്ധിച്ചില്ലായിരുന്നോ? ഞാൻ എന്റെ വിശദത്തിലേക്കും പോകുന്നില്ല, എന്തായാലും നമ്മൾ അതൊക്കെ നോക്കുക. നോക്കിയിട്ട് അദ്ദേഹത്തോട് ചോദിക്കുക എന്തിനാ ഇട്ടത്, എന്ത് സംശയം ഉണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു തരും. കിട്ടിയാൽ പോസ്റ്റ് ചെയ്ത്, ചിലപ്പോൾ ക്ലാസ് ടൈം ഇണ്ടാത്ത ആൾക്കാരും ചിലപ്പോൾ പോസ്റ്റ് ഒക്കെ ചെയ്യും. ഓക്കെ, അപ്പൊ റക്കം എന്ന് പറഞ്ഞാൽ നമ്പർ, പേജ് നമ്പർ, സഫ റക്കം എന്നാണ് പറയുക, ആയ റക്കം, ആയത്തിൻ നമ്പർ, റക്കമുൽ അവ്വൽ, ഒന്നാമത്തെ നമ്പർ. ഇവിടെ നമ്മൾ ഇതിൽ സമ്മറി കഴിഞ്ഞിട്ട് പേജ് സഫ റക്കം ഇസ്നാൻ വത്തിസ്ഊൻ 92, പേജ് 92 തുടക്കത്തിലാണ് ഇതുള്ളത്. അക്മിൽ ജുമല ലാത്തിയ, തുടർന്ന് വരുന്ന സെന്റൻസുകൾ കംപ്ലീറ്റ് ചെയ്യുക. ബി വളഇൽ ഫഇലി, ബി വളഇൽ ഫഇലി, ഫഇല് വെച്ചുകൊണ്ട്, അൽ ഫഇല് ദഹബ, ദഹബ എന്ന ഫഇല് വെക്കണം. ഫിൽ മുളാരി, മുളാരിയിലുള്ള, ബഅദ ഇസ്നാദിഹി ചേർത്തുകൊണ്ട്, ഇല ദമീരിൽ മുനാസിബി യോജിച്ച ദമീർ ചേർക്കുക എന്ന് പറഞ്ഞാൽ യോജിച്ച യോജിച്ച രൂപത്തിലേക്ക് പരിവർത്തിപ്പിക്കുക എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോ ദഹബയുടെ ഉചിതമായ രൂപം ചേർക്കണം. ഏതില്? മുളാരി ആയിട്ട് ചേർക്കണം. ഫി അയ്യി സാഅത്തിൻ ഇലൽ ജാമിഅത്തി യാ ആയിഷത്തു, ദഹബയുടെ എന്താ ചേർക്കേണ്ടത്? ദഹബ മുളാരി ആക്കണം. മുളാരി ആക്കിയിട്ട് ആയിഷയോട് എന്താ പറയേണ്ടത്? എന്ത് പറയാ? ആലോചിച്ചിരുന്ന നിങ്ങളുടെ സമയമാണ് പോകുന്നത്, എന്റെ സമയമല്ല. ദഹബയുടെ മുളാരി ആക്കുമ്പോ എന്താവും? യദ്ഹബു. യദ്ഹബു ആവും. അപ്പൊ യദ്ഹബു ആയിഷയോട് ചോദിക്കുമ്പോ പറയുമ്പോ എന്താകണം? തദ്ഹബു. അപ്പോ തദ്ഹബു എന്നാ പറയേണ്ടത്? യാ ആയിഷത്തു, പെണ്ണിനോട് നേർക്ക് നേരെ പറയുമ്പോ തദ്ഹബീന. തദ്ഹബീന. അപ്പൊ ഫി അയ്യി സാഅത്തിൻ തദ്ഹബീന ഇലൽ ജാമിഅത്തി യാ ആയിഷത്തു, ആയിഷ നീ എപ്പോഴാണ് ജാമിയയിൽ പോണത്? നീ എപ്പോഴാ ജാമിയയിൽ പോണത്? അത്തുല്ലാബ്. രണ്ടാമത്തേത് അത്തുല്ലാബു എന്ത് പറയണം? ഇലൽ മൽഅബി ബഅദ ദർസ്. അത്തുല്ലാബു ദഹബു അല്ല യദ്ഹബു. യദ്ഹബു, യദ്ഹ അത്തുല്ലാബു വരുമ്പോ യദ്ഹബുന. ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ്, ഒരു മാസം കഴിഞ്ഞിട്ട് വരുന്ന എന്തായിരിക്കും? ശരിയാണ്. ഞാൻ എനിക്ക് ഇത് ഏത് ഭാഗത്ത് കാണുന്നുണ്ടോ? ഡിസ്പ്ലേയിൽ കാണുന്നുണ്ടോ?
അതില് കാണുന്നുണ്ട്, പക്ഷെ എന്റെ ബുക്കിൽ ഏതാന്ന് കണ്ടാല് ബുക്കിൽ കണ്ടില്ലേ? എത്ര ബുക്കിൽ 92 പേജ്, 92. നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നത് എക്സാക്ട്ലി സെയിം പേജാ. രണ്ട്. നമ്മൾ പവർ പോയിന്റ് എടുക്കാത്ത എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ, പവർ പോയിന്റ് പിന്നെ പേജ് പറഞ്ഞു തരണം, അതിന് പേജ് നമ്പർ ഒക്കെ നമ്മൾ നോക്കണം, നിങ്ങൾ നോക്കണം, അതൊക്കെ പ്രശ്നമാണ്. പവർ പോയിന്റ് ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം നമ്മൾ പവർ പോയിന്റ് ഉണ്ടാക്കി വെച്ചിരിക്കുക. കണ്ടു കണ്ടു കണ്ടു. അപ്പൊ നിങ്ങൾ പുസ്തകത്തിൽ ഉത്തരം എഴുതി വെച്ചിട്ടുണ്ടോ? അല്ലോ സാർ, അതിന്റെ മുമ്പത്തെ നമ്മളെ പിന്നെ ഫുള്ള് നോക്കിയിട്ടില്ലല്ലോ എക്സർസൈസുകൾ, അതിന്റെ ഇതിന്റെ മുമ്പിലത്തെ 12-ാമത്തെ നോക്കില്ലേ? കംപ്ലീറ്റ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞു, കുറച്ചൊക്കെ ചെയ്തു, പിന്നെ ചെയ്യാൻ കുറച്ചൊക്കെ സംശയങ്ങൾ വന്നങ്ങനെ ഇട്ടതാണ്. അപ്പോ ആർക്കെങ്കിലും സംശയമുണ്ടോ? അങ്ങനെ 12-ലെ പകുതിയെ നോക്കിയുള്ള. അല്ല അല്ല, ഓരോരുത്തർ എത്ര എഴുതിയുള്ളതെന്ന് അറിയില്ല. അഞ്ചെണ്ണൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, പിന്നെ എഴുതിയിട്ടില്ല. 12-ല് പകുതിയാണോ നോക്കാൻ പറഞ്ഞത്? അല്ല, കംപ്ലീറ്റ് നമ്മൾ വായിച്ചില്ലേ? അത് വായിച്ചിരിക്കണോ? 5 എണ്ണം ഞാൻ എഴുതിയിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്തോ സംശയം. നോക്കാം. ക്ലാസ് ഒന്നും കൂടി കേട്ടോ, അപ്പോഴൊക്കെ അറിയുള്ളൂ. ക്ലാസ് നിങ്ങളെ കേട്ട് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അതെ, ഞങ്ങൾ അത് നോക്കിക്കോളാം സ്ഥലങ്ങള്. അതെ, നമ്മൾ ആ പാഠത്തിന്റെ അവസാനം പുതിയ പദങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട് ഇവിടെ. 12-ാമത്തെ പാഠത്തിന്റെ അവസാനത്തിലെ പുതിയ പദങ്ങളാണ് അവസാനം വായിച്ചിരിക്കുന്നത്. നല്ല ചെല്ലുന്നത് കലിമാത്തൽ ജദീദ് ഇവിടെ വായിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ഓർമ്മിച്ചിരിക്കാം. ജുമാക്ക് ശേഷമുള്ള അതിന് ദിവസമാണ് മുമ്പ്, അതിന് ദിവസം മുമ്പ് വന്ന എന്താ കലിമാത്തൽ ജുമാക്ക് മുമ്പുള്ള ജദീദിൽ ദിവസം ജുമാ ഹൈന വന്നത് എന്താണ്? അപ്പോ രണ്ട് ആഘോഷം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഏതാ? ആഴ്ചയുടെ ദിവസങ്ങളുടെ പേരാണ് സൺഡേ. സൺഡേ ആണ് അല്ലേ, ഫസ്റ്റ് ഡേ. ദിവസങ്ങളുടെ പേരൊക്കെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചില്ലേ? അഞ്ച് അപ്പൊ ഇല്ലായിരുന്നോ? ഇല്ല. അപ്പൊ അതാണ് കുഴപ്പം. 13-ാമത്തെ പാഠം വായിച്ചു വരാൻ പറഞ്ഞു. ഇതിൽ ജാറുൺ, ജാറിന്റെ ബഹുജനമാണ് ജീറാൻ. അതിന് മുമ്പത്തെ പാഠത്തിൽ തന്നെ നമ്മൾ, ക്ലാസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞു, ക്ലാസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു അടുത്ത പാഠം അത് വായിച്ചിട്ട് വരാൻ പറഞ്ഞു. റക്കമെ ഡിജിറ്റ് അറക്കാമോ എന്റെ ബഹുജനം നമ്പേഴ്സ് അതിന്റെ അവസാനത്തിലുണ്ട്. ഹാത്തിഫ് അതൊക്കെ പഠിക്കാൻ പേജ് ഞാൻ ഇപ്പൊ വീഡിയോ കേട്ട് നോക്കിയ. മിനിസ്റ്റർ ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ഓക്കെ. ആർക്കും ഓർമ്മയില്ലേ? അതുപോലെ ഹാത്തിഫുൻ എന്താ ഉസ്താദ് അർത്ഥം? ഹാത്തിഫുൻ അത് ഹാത്തിഫുൻ ഏത് പേജില്? ആ ആ ന്യൂ വേർഡ്സിലാണ്, 90 അൽ കലിമാത്തുൽ മറ്റേതിലെ ആദ്യത്തെ ഒക്കെ പാഠത്തിലെ വായിച്ചു പങ്കെടുത്തു. പോയതാണ്. തെൽമീദ് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു തെൽമീദ് തലാമിദത്ത്, തെൽമീദ് എന്ന് പറയുമ്പോൾ ശിഷ്യൻ എന്നാണ് പറയുക, സ്റ്റുഡന്റ് എന്നല്ല അർത്ഥം. അല്ല അതല്ല, ഹാത്തിഫ് ആണ് ഓർമ്മ ഉസ്താദേ. അല്ല, മനസ്സിലാവണ്ടോ? ഓർമ്മയുണ്ടോ? ഹാത്തിഫ്, ഹാത്തിഫ് ഫോൺ. ഓ വസീറുൽ ഖാരിജ പറഞ്ഞപ്പോ നിങ്ങളിൽ ആരോ ആണ് പറഞ്ഞത് ആ മീനിങ്. അതിന്റെ മീനിങ് ആ സ്റ്റുഡന്റ് ഇന്നുണ്ടോ? ആ സ്റ്റുഡന്റ് ഇന്നില്ല, അതാ പ്രശ്നം. വസീർ ഖാരിജി പറഞ്ഞപ്പോഴത്തേക്ക് സ്റ്റുഡൻസിൽ ആരോ ഒരാളാണ് മീനിങ് പറഞ്ഞത് ഇംഗ്ലീഷിൽ. ഞാനാ പറഞ്ഞത് സർ. അപ്പൊ ഓർമ്മയുണ്ട, അത് കംപ്ലീറ്റ് അവിടെ വായിച്ചു. ഇത് ഈ ഈ ലാസ്റ്റ് ഈ വേർഡ്സോ? ആ ഈ വേർഡ്സ് വായിച്ചെങ്കിൽ, ഈ വേർഡ്സ് വായിച്ചിട്ടുണ്ടെങ്കിൽ അതുവരെയുള്ള എക്സസൈസ് എല്ലാം കഴിഞ്ഞു. നിങ്ങൾ ചെയ്യാനുള്ള എക്സസൈസ് ഞാൻ പറഞ്ഞു, വായിച്ചു പറഞ്ഞു തരുന്നതും കൂടാതെ അത് പോരാ കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ആ ക്ലാസ് കേട്ടു നോക്ക. എന്നിട്ട് ആ ക്ലാസ്സിന് തൊട്ട് മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു അടുത്ത പാഠം ഇത് നിങ്ങൾ ഇതുവരെ പഠിച്ചതിന്റെ സമ്മറിയാണ്, അത് വായിച്ചു വരണമെന്ന് പറഞ്ഞായിരുന്നു. അത് പറഞ്ഞു. ഓക്കെ, ആ വായിച്ചു വരണം എന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞ ക്ലാസ്സിൽ വീണ്ടും ഓർപ്പിച്ചിട്ടാണ് പറഞ്ഞത്, ഇത് സമ്മറിയാണ് വായിച്ചു വരണമെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മളിപ്പോ അതിലേക്ക് പോകുന്നില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പറയാം എന്നൊക്കെയാണ് വീഡിയോയുടെ അവസാനം പറയുന്നത്. ഞാൻ വീഡിയോയുടെ അവസാനം കേട്ടിട്ടാണ് അടുത്ത ക്ലാസ് എടുക്കുന്നത്. എനിക്കറിയാം ഇതുപോലുള്ള സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉണ്ടാവും. ലഹിക്ക നമ്മള് സൂറത്തുൽ മുത്തഫിഫീൻ പഠിക്കാത്തോണ്ടാ ലഹിക്ക ഓർമ്മ വരാത്തത്. അത് കളിയാക്കി ചിരിക്കാന്ന് അങ്ങനെ എന്തോ പഠിച്ചു. ആ കളിയാക്കാതെ ചിരിച്ചാലും ചിരിച്ചെന്ന് വരും. അവിടെ കളിയാക്കി ചിരിച്ചു എന്നുള്ളത് കളിയാക്കി ചിരിച്ചു എന്നുള്ളത് ഖുർആൻ ട്രാൻസ്ലേറ്റർമാര് കൊടുത്ത വാക്ക, സന്ദർഭത്തിനനുസരിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്തതാ. തിരിച്ചു എന്ന് പറഞ്ഞല്ലേ. ആ കളിയാക്കാതെ ചിരിക്കുന്നതിനും ചിരിച്ചു എന്ന് പറയാം. ലഹിക്കത്ത് എന്ന് ഖുർആനിൽ വന്നിട്ടുണ്ടല്ലോ, ഫലഹിക്കത്ത് മലക്കുകൾ പറഞ്ഞു നിങ്ങൾ പ്രസവിക്കാൻ പോവാണെന്ന് പറഞ്ഞു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ ഭാര്യയുടെ. എന്താ പറഞ്ഞു? ഫലഹിക്കത്ത് എന്ന് പറഞ്ഞു. അപ്പൊ അത് കളിയാക്കി ചിരിക്കുകയല്ല, കളിയാക്കാതെ ചിരിച്ച ഖുർആൻ വായിക്കുന്നുണ്ടോ? ഖുർആൻ ഇങ്ങനെ വായിക്കണം, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നമുക്ക് അറിയാത്ത പല സംഗതികളും അവിടെ പറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ചരിത്രത്തിലൊക്കെ വായിച്ചിട്ടില്ലാത്ത പല സംഗതികളും അവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. ചരിത്രത്തിൽ കുറെ പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ വായിച്ചിട്ടിരിക്കുന്ന കുറെ കള്ളക്കഥകൾ ഉണ്ട്. കസസുൽ അംബിയാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കള്ളക്കഥകൾ വായിച്ചു. അത്രയും വലിയ പുസ്തകമാണ്. അതുപോലെ വദീറുൽ ഖാരിജിയത്തു ആ പറഞ്ഞാള് ഖാരിജിയത്തു പറഞ്ഞോടുക്ക്, ആ പറഞ്ഞാള് പറഞ്ഞോടുക്ക്, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാള് മറന്നുപോയാ. വദീറുൽ ഖാരിജിയത്ത്. അപ്പൊ എന്തായാലും നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇല്ലായിരുന്നു. എന്താ വസീർ എന്ന്, മനസ്സിലായില്ല എനിക്ക്. ആ വസീർ എന്ന് പറഞ്ഞാൽ എന്താ? മന്ത്രി ആ വസീർ മന്ത്രി. ഖാരിജിയത്ത് പറഞ്ഞാൽ ഖറജ പുറത്തുപോയി. ഖാരിജിയത്ത് എന്ന് പറഞ്ഞാൽ പുറത്തുമായി ബന്ധപ്പെട്ടത്, പുറത്തുള്ളതുമായി ബന്ധപ്പെട്ടത്. ഖാരിജിയ ഖാരിജ് പുറത്തുപോയവൻ, ഖറജ പുറത്തുപോയ, ഖാരിജ് പോയവൻ. ഖാരിജിയത്തിൻ പുറത്തുപോയതുമായി ബന്ധപ്പെട്ടത്. എക്സ്റ്റേണൽ അത് തന്നെ. വിദേശകാര്യമന്ത്രി അല്ലല്ലോ. ആ വിദേശകാര്യമന്ത്രി അവന് പറയുന്നത് ഖാരിജിയ എന്നാണ്. വിചാര വസീറുൽ ഖാരിജിയ എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ എന്നാണ് പറയുക. ഫോറിൻ മിനിസ്റ്റർ എന്നൊക്കെ നമ്മൾ പറയും. വേറെ എന്ത് വാക്കുണ്ടല്ലോ? വേറെ എന്ത് വാക്കുണ്ട്? ആ അർത്ഥമാണ് ഖറജ പുറത്തുപോയെന്ന്. ആ അർത്ഥത്തിലാണ് ഖാരിജിയ. അവർക്ക് പുതിയ വാക്കൊന്നും ഉണ്ടാക്കണ്ട, ഉള്ള വാക്ക് തന്നെ ഉപയോഗിച്ചാൽ മതി. അതാണ് എന്റെ പ്രത്യേകത. ഓക്കെ, എന്തായാലും ഒരു ക്ലാസ് വന്നില്ലെങ്കിൽ ആ ക്ലാസ്സിന്റെ വീഡിയോ എങ്ങനെ കാണണം. ഈ വീഡിയോ ചിലപ്പോൾ ലിങ്ക് പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ ചോദിക്കണം. ചിലപ്പോൾ യൂട്യൂബിൽ എപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. യൂട്യൂബിൽ അന്നേരം അപ്ലോഡ് ചെയ്യുമ്പോൾ ലിങ്ക് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ അതിന്റെ ഫുൾ വ്യൂവിൽ വരില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. അപ്പൊ ഞാനത് അപ്ലോഡ് ചെയ്യണം, അപ്ലോഡ് ചെയ്യുന്നവരെ കാത്തിരിക്കണം. പിന്നെ കാത്തിരുന്നിട്ട് അത് അതിൻ്റെ ഇതൊക്കെ ഡിസ്പ്ലേ ഒക്കെ കറക്റ്റ് ആയിട്ട് വരുന്നത് വരെ എന്തൊക്കെ നോക്കിയിരിക്കാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ അപ്ലോഡ് ചെയ്തിട്ട് അങ്ങ് പോകും, പിന്നെ വേറെ പണിയിലായത് മറന്നുപോകും. അപ്പൊ ഇപ്പൊ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ആ ലിങ്ക് അങ്ങ് പോസ്റ്റ് ചെയ്ത് വരും. എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ റീഡബിൾ ആയിട്ട് വരും. ഓക്കെ, അത്തുല്ലാബ് എന്ത് ചെയ്യണം? യദ്ഹബൂന യദ്ഹബൂന, അപ്പൊ പുല്ലിംഗ ബഹുവചനമാണ് അതോ? അത്തുല്ലാബ് യദ്ഹബൂന ഇലൽ മലാബി ബാദ ദർസ്, ക്ലാസ്സിന് ശേഷം അവർ മൈതാനിലേക്ക് പോകുന്നു അല്ലെങ്കിൽ കളിസ്ഥലത്തിലേക്ക് പോകുന്നു. അസാലിസ് അന ഇല സൂഖ് യൗമൽ ജുമഅത്തി ഫഖത്ത്. അന എന്ത് ചെയ്യണം? അനയുടെ കൂടെ എന്തീർക്കണം? അനയുടെ കൂടെ എന്ത് ചേർക്ക? യദ്ഹബുന്റെ ആ അന അദ്ഹബു, അന അദ്ഹബു ഇല സൂഖ്. ഇപ്പൊ നമ്മൾ പട്ടികയൊക്കെ പഠിച്ചിട്ട് അവിടെ സ്യൂട്ടബിൾ ആയിട്ട് എഴുതാൻ പറ്റാതെ എന്താ? അറാബി മത്ത ലിസിയാറത്തിൽ മദീരി യാ ഇഖ്വാൻ മത്ത യദ്ഹബൂന യദ്ഹബുനയാണോ? യാ ഇഖ്വാൻ
എപ്പോഴാണ് ഹെഡ് മാസ്റ്ററെ അല്ലെങ്കിൽ പ്രിൻസിപ്പലിനെ വിസിറ്റ് ചെയ്യാൻ പോകുന്നത്? അൽഖാമിസ് ഉമ്മി ഉമ്മി തസ്ഹബു ഇലൽ മുസ്തശ്ഫ. അപ്പൊ അവിടെ എന്താണ്? മറഞ്ഞ സ്ത്രീലിംഗമാണ്. ഉമ്മി തസ്ഹബു, ഉമ്മ പോകുന്നു. ഇലൽ മുസ്തശ്ഫ കുല്ല യോമിൻ ലിയന്നഹ മരിയദത്ത്. കാരണം എന്താ? അവരവിടുത്തെ ഡോക്ടറാണ് അല്ലേ? ലിയന്നഹ മരിയദത്ത്, ബിക്കോസ് ഹി ഈസ് സിക്ക്, ഷീ ഈസ് സിക്ക്. ഇവിടെ പേഷ്യന്റ് എന്ന് പറയാൻ പറ്റുമോ? ഉമ്മ ഒരു പേഷ്യന്റ് ആണെന്നാണ് നമ്മൾ പറയുക. ഉമ്മ പേഷ്യന്റ് ആയതിനാൽ ഹോസ്പിറ്റലിൽ പോകുന്നു പറയാൻ പറ്റില്ല. ഷീ ഈസ് സിക്ക് ബിക്കോസ് ഷീ ഈസ് സിക്ക് എന്നേ പറയാൻ പറ്റൂ. ബിക്കോസ് ഷീ ഈസ് എ പേഷ്യന്റ് എന്നല്ല പറയാം. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണ് അവിടെ ദിസ് ഈസ് എ പേഷ്യന്റ് ആൻഡ് ദാറ്റ് ഈസ് എ ഡോക്ടർ ആൻഡ് ദി അതർ വൺ ഈസ് ദ ബൈസ്റ്റാൻഡർ ഓർ ദ നേഴ്സ്. അസാദിസ്. അപ്പൊ ഇംഗ്ലീഷ് പഠിക്കാം കേട്ടോ, അറബി മാത്രമല്ല. എന്താ പറഞ്ഞത്? അപ്പം കുറച്ചു നേരം ഇരുന്നപ്പോഴത്തേക്ക് എല്ലാം വരുന്നുണ്ടല്ലോ. എനിക്ക് എന്തേ പറ്റി നിൽക്കാൻ അറിയില്ല. അതായത് എല്ലാ ദിവസവും ഒരു മിനിറ്റ് എങ്കിലും ഒരു സുഹൃത്തിനോട് ഈ പാഠഭാഗം സംസാരിക്കുക. അപ്പൊ നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നാലും ഒരാളെ വിളിച്ചിട്ട് പാഠത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കണം. എന്താവും? നമ്മുടെ എക്സ്റ്റേണൽ മെമ്മറിയിൽ വരും. കുട്ടികൾ തമ്മിൽ ഞങ്ങൾ തന്നെ ഒരു പരിചയമില്ല. പരിചയമില്ലായിരുന്നു ശരിയാവില്ല, പരിചയമില്ലായിരുന്നു ശരിയാവില്ല. നമ്മളെ എല്ലാ അണ്ടർസ്റ്റാൻഡ് ഖുർആനിലുള്ള സിസ്റ്റം തന്നെയാണ് എല്ലാ പാഠത്തിനുള്ളത്. അണ്ടർസ്റ്റാൻഡ് ഖുർആൻ പഠിപ്പിക്കാൻ നേരത്തെ നമ്മൾ പറയാറുണ്ട്, ദിവസവും ഒരു മിനിറ്റ് എങ്കിലും പാഠഭാഗത്തെ കുറിച്ച് ആരോടെങ്കിലും സംസാരിക്കുക. ദിവസവും 5 മിനിറ്റ് പഠിക്കുക. 5 ഒന്നും 6 മിനിറ്റ് ആയി. അപ്പൊ സുഹൃത്തിനെ വിളിച്ചിട്ട് ഒരുപാട് നേരം സംസാരിച്ചിട്ടിരിക്കുക. ഇനി ഒന്നുമില്ല, നിങ്ങൾക്ക് വേറെ ഫ്രീ ടൈം ഒന്നും കിട്ടുന്നില്ല എങ്കിൽ എന്ത് ചെയ്യാ, വെറുതെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ ഗ്രൂപ്പ് എടുത്ത് നോക്കുക, ഒരാളെ വിളിച്ചു നോക്കുക. നീ ആ പാഠം വായിച്ചോ, എന്തെങ്കിലും കാര്യം, അതായത് നമ്മൾ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്താൽ ഉടനെ നമ്മളെ ആ ക്ലാസ് നമ്മളെ ഓർഡർ ഉടനെ നമ്മളെ മെമ്മറിയിലേക്ക്. ഇപ്പൊ നമ്മൾ നിങ്ങൾ പഠിച്ചിട്ടൊന്നുമില്ല, ഇപ്പൊ കുറച്ചു നേരം ഇരുന്നിട്ടേ ഉള്ളൂ, പഠിച്ചിട്ടില്ല, ഇങ്ങനെ നോക്കി ബ്രെയിനിലേക്ക് വരിക. പണ്ടൊക്കെ റേഡിയോ സ്റ്റേഷനിൽ പിടിച്ച് ചാനൽ പിടിച്ചില്ലെങ്കിൽ, കുറച്ചാൾ ഉപയോഗിച്ചില്ലെങ്കിൽ പെട്ടെന്ന് കിട്ടൂല. പണ്ട് കോഴിക്കോട് കൊച്ചി തൃശ്ശൂർ ഒക്കെ പറയൂലേ. അപ്പോഴ് സ്ഥിരം ഉപയോഗിക്കാതിരുന്ന ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ചാനലാണ് പെട്ടെന്ന് പിടിക്കാൻ. അപ്പൊ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് നമ്മുടെ ബ്രെയിൻ അത് കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും. വേറെ ഒന്നും ചെയ്യേണ്ടതാണ്. പഠനത്തിനുണ്ട് നമ്മള് ഹിമാലയൻ ടാസ്ക് ഒന്നും ചെയ്യേണ്ടതാണ്, മലമറിക്കുന്ന പണിയൊന്നും ചെയ്യണ്ട. പഠനം എളുപ്പോ, പക്ഷെ നമ്മളത് സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ തസ്ഹബന ഇലൽ മക്തബത്തി കുല്ല മസാഇൻ യാ ബനാതി. അസാവിയ ലിമല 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 നീ എന്തുകൊണ്ടാ ഞങ്ങളോടൊപ്പം പോരാത്തത്? പോകാത്തത് എന്ന് പറയുന്നത് പോരാത്തത്, നിങ്ങളോടൊപ്പം പോന്നോളൂ എന്ന് പറയില്ലേ. അപ്പൊ നമ്മുടെ മലയാളത്തിലെ ശൈലിയാണ് ഇവിടെ ദഹബ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. വരിക എന്ന് പറഞ്ഞാൽ വരിക എന്നുള്ള വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്, പോവുക എന്നുള്ള വാക്ക ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ലിമല തദ്ഹബു, നീ എന്തുകൊണ്ട് നമ്മളോടൊപ്പം പോകുന്നില്ല, പോരുന്നില്ല.
അസാമിൻ നഹനു ഇലൽ ജാമിഅത്തി ബിസയ്യാറത്തിൽ ഉജറ നഹനു നസ്ഹബു ഇലൽ ജാമിഅത്തി ബിസയ്യാറത്തിൽ ഉജറ ഞങ്ങൾ ഏത് വണ്ടിയിലാണ് പോകുന്നത്? ഉജ്ര എന്ന് പറഞ്ഞാല് ഉജറ എന്ന് പറഞ്ഞാൽ എന്താ? പുതിയ വാക്കാണ് ഞാൻ പറഞ്ഞുതരാം, പഴയ വാക്കാണ് ഞാൻ പറയുന്നത്. പറയുന്നത് പഴയതല്ലോ, പുതിയതല്ലേ? ഉജ്ജറ പഴയ വാക്ക. നോക്കട്ടെ, പുതിയ വാക്ക് കൊടുത്തിട്ടുണ്ടോ നോക്കട്ടെ. പുതിയ വാക്ക് കൊടുത്തിട്ടുണ്ടോ ഞാൻ പറഞ്ഞത്. പുതിയ വാക്കൊന്നും ഇല്ല, പതിമൂന്നാമത്തെ പാഠത്തിൽ പുതിയ വാക്കൊന്നും ഇല്ല. മീനിങ് പറഞ്ഞാ മതി. മീനിങ് ആർക്കും ഓർമ്മയില്ലേ? ജാമ്യത്തിൽ ജാമ്യത്തിലേക്ക് അജിർ എന്താ? അജിർ പ്രതിഫലം. അജിർ കൂലി. അജിർ കൊടുത്ത് അജിർ കൂലി. അജിർ കൊടുത്ത് ഓടുന്ന വണ്ടിക്കാണ് ഉജിറ എന്ന് പറയുന്നത്. ടാക്സി കൂലി ടാക്സിയോ? അതന്നെ. തയ്യാറത്തിൽ ഉജിറ ഇപ്പൊ ഗൾഫിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും, ഉജിറ എന്ന് എഴുതിയിട്ടുണ്ടാവും. ടാക്സി തയ്യാറെന്ന് കണ്ടാൽ അറിയാമല്ലോ സയ്യാറാണെന്ന്. അപ്പൊ സയ്യാറ വേണ്ട, ഉജിറ എന്ന് എഴുതിയിട്ടുണ്ടാവും. മുകളിൽ ബോർഡുണ്ടാവും, ഒരു സൈഡിൽ അറബിയിലും മറ്റേ സൈഡിൽ ഇംഗ്ലീഷിലും ഉണ്ടാവും. നോക്കണം നമ്മളിങ്ങനെ അതിലെ സംഭാഷണങ്ങൾ വീഡിയോകളൊക്കെ നോക്കി പഠിക്കുക. സയ്യാറത്തിൽ ഉജിറ എന്ന് പറഞ്ഞപ്പോൾ ടാക്സി ആയി. അത്താശ അബി ഇലൽ മസ്നഇ ഫി സാഅത്തിൽ ആശറത്ത് അബി യദ്ഹബു ഇലൽ മസ്നഇ ഫാക്ടറിയിൽ പോകുന്നു. ഫി സാഅത്തിൽ സാഅത്തിൽ ആശറത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സാഅത്തിൽ ടെൻ ഓ ക്ലോക്ക്. ടെൻ ഓ ക്ലോക്ക് പത്താമത്തെ മണിയല്ല, മണി പറയുമ്പോഴെല്ലാം അങ്ങനെയാണ് പറയുക. സാഅത്ത് ഒന്നാമത്തെ ഒരു മണിക്ക്, സാഅത്തുൽ വാഹിദ രണ്ടാമത്തെ മണിക്ക്, എന്ത് പറയും? രണ്ടു മണിക്ക് സാഅത്ത് സ്നേഹ എന്നല്ല പറയുക, ثانية. സാഅത്ത് സാനിയ. പിന്നെ മൂന്ന് മണിക്ക് സാഅത്ത് സാലിസ. പിന്നെ അതിന് ചില്ലറ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ സാഅത്ത് സാനിയ വഹംസ ദഖായിക്ക് 5 മിനിറ്റ്. അപ്പൊ 2 മണി 5 മിനിറ്റ്. കാലാണെങ്കിൽ കാലിന്റെ കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. സാഅത്ത് സാനിയ വറുബ എല്ലാ കാലം. പകുതിയാണെങ്കിൽ സാഅത്ത് സാനിയ വനിസ്ഫ് 2.5. മുക്കാലാണെങ്കിൽ, മുക്കാലാണെങ്കിൽ സാഅത്ത് സാലിസ 2:35. സാഅത്ത് സാലിസ ഇല്ലാ റുബ്. ക്വാർട്ടർ ടു ത്രീ എന്നല്ല ഇംഗ്ലീഷ് പറയുന്നത്, അത് ശരിയാണ് അറബിയിൽ ഉപയോഗിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ സാധാരണ പറയുന്ന പോലെ 45 മിനിറ്റ് ഒന്നും പറയാം, കുഴപ്പമില്ല. അതെന്താണ് അത്? വേറൊരു ഇതാണെന്നേ ഉള്ളൂ, സ്ട്രക്ചർ ആണെന്നേ ഉള്ളൂ. അങ്ങനെ പറയുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത്ര മിനിറ്റ്, 2 മണി കഴിഞ്ഞ് ഇത്ര മിനിറ്റ് ആയി എന്ന് പറയാം. സാധാരണ അര മുക്കാൽ പറയുന്ന കണക്കാണെങ്കിൽ അങ്ങനെ പറയാം. അപ്പോ അഹവാത്തി എന്ത് ചെയ്യുന്ന? അഹവാത്തി സഹോദരിമാരൊക്കെ എവിടെ പോകുന്നത്? ഏതിലാ പോകുന്നത്? ഹാഫിലത്ത് അറിയാമല്ലോ, ബസ്. ഹാഫിലത്ത് ബസ്. ഓക്കെ, അസാനി അക്മിൽ ജുമല ലാത്തി ബി വള്ള ഫൈലിൽ മുദാരിൽ മുനാസിബിൻ ഫറാർ. അപ്പൊ എന്ത് ചെയ്യണം? ഫൈലിൻ മുദാരിഇൻ മുനാസിബിൻ സ്യൂട്ടബിൾ മുദാരി വേർഡ്, യോജിച്ച മുലാരിയായ വാക്ക് അവിടെ ചേർക്കണം. അൽ ലുഗത്തൽ അറബിയ്യത്ത യാ സയ്യിദി. എന്തായിരിക്കും? എന്ത് ചേർക്കണം?
തലം അല്ലെങ്കിൽ അല്ലെങ്കിൽ അതേപോലെ വേണം എന്ത് വേണം ചെയ്യാം. നഹനു നൽഅബു കുറത്തൽ ഖദമി കുല്ല മസാഇ. الثالث أفي مهاجع الجامعة. മഹാജന് എന്ത് ഇഖ്വാനോടാണ് ചോദിക്കുന്നത് അല്ലെ? ആ അപ്പോ ഇഖ്വാനോട് ചോദിക്കണം എന്ത് ചെയ്യണം. തസ്കുനു ആ തസ്കുനൂൻ تسكنون يا يا إخوان مهاجر الجامعة എന്താണ്. ഹോസ്റ്റൽ ഹോസ്റ്റൽസ് ജാമിയത്ത് ഹോസ്റ്റലാണ്. ഹോസ്റ്റൽ ഹോസ്റ്റൽസ് മഹജാവിനാണ് ഹോസ്റ്റൽ. മഹാജ വരുമ്പോൾ ഹോസ്റ്റൽസ് എന്നാണ് നമ്മൾ പ്ലൂറലായിട്ട് പഠിക്കുന്നത്. നമ്മൾ പറയുമ്പോഴത്തേക്ക് ലാംഗ്വേജ് അനുസരിച്ച് നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലെ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത് ചോദിക്കാം. പക്ഷെ നമ്മൾ ആദ്യം പ്ലൂറലാണ് എന്ന് ആരും മറക്കാൻ പാടില്ല. അപ്പൊ മഹജൗൻ ആണല്ലേ മറ്റത്. മഹജാവ് മഹാജ്യൗ അത് ഗൈറു മുൻസരിഫാണ്, തെന്മീൻ വരാത്ത കസർ വരാത്ത പദമാണ്. പക്ഷേ ഇവിടെ വന്നിട്ടുണ്ട്. കാര്യം എന്താ? അല്ല എന്തേലും വന്നിട്ടുണ്ടോ? അല്ല ഒന്നോ ഇപ്പറത്തേനോട് മഹാജന് ഇളാഫത്ത് ചെയ്ത് ഇളാഫത്ത് വേറൊന്നിനോട് ഇളാഫത്ത് ചെയ്താൽ കസർ വരും. അടുത്ത വാക്കിനോട് ഇളാഫത്ത് ചെയ്താൽ ഈ വാക്ക് കസർ സ്വീകരിക്കും. വേണമെങ്കിൽ, അതായത് കസർ വരുന്ന സന്ദർഭമാണെങ്കിൽ ഇളാഫത്ത് ചെയ്താൽ അടുത്ത വാക്കിനാണ് കസർ വരേണ്ടത്. അതിന് കസർ എന്തായാലും വരും. പക്ഷെ ഇവിടെ ഈ തന്മീൻ ഇല്ലാത്ത പദം ആ പദത്തിന് കെസർ വരേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കെസർ വരും. ഫീ മുൻകടന്നുകൊണ്ട് അതിനെന്ത് വരണം? കെസർ വരണം. അപ്പോ ആ പദത്തെ അടുത്ത പദത്തിലേക്ക് ഇളാഫത്ത് ചെയ്തുകൊണ്ട് അതിന് കെസർ സ്വീകരിക്കാം. അങ്ങനെയുള്ളല്ലോ, ഒറ്റയ്ക്ക് വരുമ്പോൾ പറ്റാത്ത ചില സംഗതികൾ അടുത്ത കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാവും. യാ ഇഖ്വാൻ തസ്കുനൂന യാ ഇഖ്വാൻ. അറാബിയ അത്തുജാറു അല്ല അത്തുജാറു യദ്ഹബൂന ദകാനി ഹിം ഫിസാദ് തൽക്കത്തി. അപ്പൊ എന്താ പറഞ്ഞത്? യദ്ഹബൂന അപ്പൊ എന്താ അർത്ഥം? കച്ചവടക്കാരൻ പോയി പോയി എന്ന് പറഞ്ഞ അല്ല പോകുന്നു പോയി എന്ന് പറയാം. അപ്പോ എന്നിട്ട് വേറെ ആരെങ്കിലും വേറെ അഭിപ്രായം വല്ലതും ഉണ്ടോ? എന്തുകൊണ്ട് ഈ പറഞ്ഞത് ഈ സ്റ്റുഡന്റ് പറഞ്ഞത് തെറ്റായി, അല്ലെങ്കിൽ സ്യൂട്ടബിൾ അല്ല, മുനാസിബാണ് പറഞ്ഞത്, ഇവിടെ സ്യൂട്ടബിൾ അല്ല. എന്തുകൊണ്ട് സ്യൂട്ടബിൾ അല്ല? അതെ, അത് പതിവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോ ഇങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്? എങ്ങനെ പറയണം? ഇത് പ്രസന്റൻസ് ആയിട്ടല്ലേ ഉപയോഗിക്കേണ്ടത്? ഓക്കെ, പ്രസന്റൻസ് ആണ് നിങ്ങൾ പറഞ്ഞത്. അല്ലേ, അതെ, നിങ്ങൾ പ്രസന്റൻസ് തന്നെ പറഞ്ഞു, നിങ്ങളോട് ചോദിച്ചില്ല. ഇവിടെ രണ്ടാമത്തെ അഭിപ്രായം പറഞ്ഞ ആളോട് ചോദിക്കുക, എന്തുകൊണ്ട് ആദ്യം പറഞ്ഞ ആളത് സ്യൂട്ടബിൾ അല്ല. ഏകവചനാണ് ആണോ വേണ്ടത്? അല്ല അല്ല, ഞാൻ നിങ്ങളോട് ചോദിച്ചില്ല, രണ്ടാമത് പറഞ്ഞ ആളോടാണ് ചോദിച്ചത്. ണെങ്കിൽ ഇല വേണം. ആ അങ്ങനെ ഇല വേണം, സഹബയാണെങ്കിൽ ഇല വേണം. അപ്പൊ ഇല വന്നാൽ ഇവിടെ ദക്കാക്കിന് പത്തഹാന കിടക്കും. ഇത് ഒറ്റയടിക്ക് നമുക്ക് അത് തെറ്റാണെന്നുള്ളത് മനസ്സിലായി. പിന്നെ തിരുത്തി പറഞ്ഞു കൊടുക്ക്. അത്തുജാറു ആണെങ്കിൽ അവിടെ ഇല വേണ്ടി വരും. അതെ, ഇല വേണ്ടി വരും. ഇല വന്നാൽ ഇപ്പുറത്ത് കെസർ വേണം. ഇവിടെ പത്ത കിടപ്പുണ്ട്. വേറൊരു വാക്ക് പറയും, സ്യൂട്ടബിൾ ആയിട്ടുള്ള വാക്ക് പറയും. അത്തുജാറു പറഞ്ഞ വാക്ക് പറയും സ്റ്റുഡന്റ്. യഫ്തഹൂനയാണ് അവിടെ മാച്ചിയുള്ളൂ. യഫ്തഹൂന ദക്കാക്കീനഹും. യഫ്തഹൂന ദക്കാക്കീനഹും ഫിസ്സാഅത്തി അത്താസിഅ. الخامس المدرس الدرس المدرس الدرس على السبورة.
ഒരാളല്ലോ എന്നാണോ? ഫത്തഹാണോ? അതെ. പറഞ്ഞു ശരി. അപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ മാലിയും കൂടെ പറഞ്ഞു നോക്കുമ്പോ ശരിയായ എന്നാണ്? നമ്മള് മാലിയും മുതാരി അമ്രനഹിയൊക്കെ ചേർന്ന് കത്ത പയ്യ തൂബു. അപ്പോ യക്തൂബുൽ അയ്യോ ദരസു അദ്ദർസ അല സബൂർത്തി. അവിടെ നിന്ന് അടയാളം ഇടാത്തത് അടയാളം ഇട്ടാൽ നിങ്ങൾ വേറെ ഒന്നും കണ്ടുപിടിക്കും. നേരത്തെ ബക്കാക്കിന്ന് ഫത്തഹിട്ടത് പോലെ അങ്ങനെ വേറെ എന്തെങ്കിലും കണ്ടുപിടിക്കും. അതുകൊണ്ടാണ് അടയാളം ഉണ്ടായത്. അപ്പൊ ഫായിലാണ് മുദരിസെങ്കിൽ മുദരിസിന് ലമ്മ കൊടുക്കണം. ദർസും അഫേഴും ബിഹി ആണെങ്കിൽ അവിടെ ഫത്തഹത്ത് കൊടുക്കണം. അല ഒന്നുകൊണ്ട് കസറത്ത് കൊടുക്കണം. അപ്പോ യക്തുബുൽ മുദരിസു ദർസ അല സബൂറത്തി അസാദ് ആറാമത്തത് അഹവാത്തു അല്ല അഹവാത്തു ഹംസത അഹവാത്തു ഹംസത വേറെ ബി അവിടെ കിടക്കുന്നത് വേറെ ഒന്നും സ്യൂട്ടബിൾ ആവില്ല. അഹ്വാത്തു ഹംസത്ത എന്ന് പറയുമ്പോ അഹ്വാത്ത് യഹ്വത്തുൻ അഹ്വാത്ത് എന്ന് പറയുമ്പോ ലേഡീസ് അല്ലേ, പിന്നെ ഒരാളുടെ പേരിലെ കൊടുത്തുള്ളൂ. ഹംസത്തിന്റെ കൊടുക്കണ്ടേ? അത് മറ്റേ സ്വീകരിക്കാത്ത പദല്ലേ? സ്വീകരിക്കാത്ത പദമാണ്. കാരണം മറ്റേ ലേഡി മറ്റേ തായുള്ളതാണ്. അതെ, സ്ത്രീലിംഗ പദം ആയതുകൊണ്ട് പദം സ്ത്രീലിംഗമാണ് ഹംസത്ത്. അസാബ്യ രാവിലെ എല്ലാ ദിവസവും ഞാൻ വായിക്കാറുണ്ട്. അസാമിൻ ഫി അയ്യി മഹത്തത്തിൻ വരുന്നത് വരുന്നതാണോ? സ്റ്റേഷനല്ലേ, ഏത് സ്റ്റേഷനിലാണ് സ്റ്റേഷനിലാണ് ഇറങ്ങുന്നതെന്നോ? അപ്പൊ മഹത്തത്തിൻ തനസ്സലു യാ സയ്യിദി തനസ്സലു ആണ് യാ സയ്യിദി എന്ന് ചോദിക്കുന്നു. ഓ തനസ്സലു എന്ന് പറഞ്ഞ എന്താ? ഇറക്കി അല്ല ഇറക്കി ഇറക്കി ഇറങ്ങി എന്നാണ് വേണ്ടത് അല്ലേ? എന്നിട്ട് എന്ന് അവിടെ തനസ്സലു എന്ന വാക്ക് നിങ്ങൾ ഉപയോഗിച്ചപ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ എന്താ വേണ്ടത്? തത്തനസ്സലു എന്നാണ് വരേണ്ടത്. നിങ്ങൾ ഇറങ്ങുന്നു എന്ന വാക്കാണ് ഉപയോഗിച്ചതെങ്കിൽ തനസ്സലുൽ മലായികത്തു എന്ന് പറഞ്ഞപ്പോ തനസ്സൽ മലായികത്തുവിന്റെ ഒറിജിനൽ എന്താണ്? ഒറിജിനൽ രൂപം എന്താണ്? പഴയ പാഠങ്ങളൊക്കെ എടുത്ത് രണ്ടാമതും കൂടെ കേട്ടു നോക്കണം കേട്ടോ. തത്തനസ്സലുൽ മലായികത്തു എന്നാണ് തദക്കറ ഗ്രൂപ്പിലെ ഒരു താ ഒഴിവാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് തനസ്സലുൽ മലായികത്തിന്റെ തത്തനസ്സലുൽ മലായികത്തുവിനെ തനസ്സലുൽ മലായികത്തു എന്ന് പറഞ്ഞത്. അത് നമ്മൾ അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. തനസ്സലിന്റെ പാഠം എവിടെ പഠിച്ചിട്ടുണ്ടോ, എവിടെ പഠിച്ചിട്ടുണ്ടായാലും അത് പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ
തനസലു എന്നുള്ള അമ്മ വരില്ല, അവസാനം അമ്മ വരണമെങ്കിൽ അപൂർണ ക്രിയ ആയിരിക്കണം. മാളികയിലെ അമ്മയിലെ അവസാനം അമ്മ വരില്ല, മാളികയാണെങ്കിൽ പൂർണക്രിയാണെങ്കിൽ പതഹ. ഇവിടെ എന്താണ് തനസലു തനസലു മലായിക്കത്തു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടുത്തെ മലായിക്കത്ത് പറഞ്ഞപ്പം മറഞ്ഞ സ്ത്രീലിംഗ പദമായത് കൊണ്ടാണ് തത്തനസ്വരുൽ മലായിക്കത്ത് എന്ന് ഉപയോഗിച്ചത്. ഇനി ഒരു പുരുഷനോട് പറഞ്ഞാൽ എന്ത് പറയണം? യാസീദി ആണെങ്കിൽ അങ്ങനെ യാവരുക, യാസീദി വരും, യാവരുക. തത്തനസ്വരു എന്നാ പറയേണ്ടത്? ഞാൻ തുടക്കത്തിലേ പറഞ്ഞു തത്തനസ്വരു എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു മനുഷ്യൻ ഇറങ്ങുന്നതിനെ കുറിച്ച്, ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതിന് എന്ത് ചെയ്യൂല, തനസ്സല എന്ന വാക്ക് ഉപയോഗിക്കാറ്. ഓക്കെ, അത് പ്രയോഗത്തിൽ അങ്ങനെ ഉപയോഗിക്കില്ല. നസല എന്ന വാക്ക് സിമ്പിൾ ആയിട്ടുള്ള വാക്ക് ഉപയോഗിച്ചാൽ മതി. അവിടെ മലക്കൾ, മലക്കളുടെ ഇറങ്ങൽ എന്താ? ഒരു വല്ലാത്ത ഇറങ്ങലാണ്. അതുകൊണ്ടാണ് തനസ്സല എന്ന വാക്ക് ഉപയോഗിച്ചത്. തനസ്സലു തനസ്സലു എന്ന വാക്ക് ഉപയോഗിച്ചത്. നമ്മൾ ഭാഷാർത്ഥം മലയാളത്തിൽ പറയുമ്പോൾ തനസ്സല എന്ന് പറഞ്ഞാലും തനസ്സല എന്ന് പറഞ്ഞാലും ഇറങ്ങിയെന്ന് തന്നെയാണ്, നസല എന്ന് പറഞ്ഞാലും ഇറങ്ങിയെന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ പറഞ്ഞുതന്നിട്ടുണ്ട് അക്ഷരം അധികമാകുന്ന പദത്തിന് പ്രത്യേകത ഉണ്ടാകും. അക്ഷരം അധികമാകുന്നതിന് ആദിക്യത്തിൽ രൂപം എന്നാ പറഞ്ഞത്, അധികമായ അർത്ഥം ഉണ്ടാവും, ഇന്റൻസിറ്റി ഉണ്ടാവും, സെവിയർനെസ് വ്യത്യാസം ഉണ്ടാവും, ഇന്റൻസിറ്റി വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് അതാണ് അവിടെ മലക്കുകൾ ഇറങ്ങി വരും എന്ന് പറയുമ്പോഴത്തേക്ക് പ്രഭാതത്തിൽ മലക്കുകൾ ഇറങ്ങി വരും എന്നാണ്. ആ രാത്രി ദേവത്വ കഥന്റെ രാത്രി മലക്കുകൾ ഇറങ്ങി വരും. തനസ്സലു അല്ലെങ്കിൽ തനസ്സലുൽ മലായികത്തു. ഓക്കെ, ഒരു മനുഷ്യൻ ഇറങ്ങുന്നതിന് തനസ്സലു എന്ന് പറഞ്ഞു. ഞാൻ തെറ്റ് തിരുത്താൻ വേണ്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ തനസ്സലു അല്ലെങ്കിൽ തനസ്സലു എന്നാണ് പറയുന്നത്. കാരണം തദക്കര ഗ്രൂപ്പിൽപ്പെട്ടതാണ് തനസ്സല എന്ന വാക്ക്. വരില്ലല്ലോ, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഇവിടെ ഏത് വാക്കാ ഉപയോഗിക്കേണ്ടത്? ഏത് വാക്കാ ഉപയോഗിക്കാൻ പറഞ്ഞത്? നസല, ലളിതമായ നസല ഉപയോഗിക്കാണ് പറഞ്ഞത്. അപ്പൊ എന്ത് പറയും? നസല ഉപയോഗിച്ച എന്ത് പറയും? മഹത്വത്തിന് മാത്രമല്ല എപ്പോഴും നമ്മള് ലളിതമായ വാക്ക് ഉപയോഗിച്ച് ശീലിക്കുക. ഭാഷ പറയുമ്പോൾ സംസാരിക്കുമ്പോഴേക്ക് ലളിതമായ വാക്ക് ഉപയോഗിച്ച് ശീലിക്കുക. അത്താശ ഉഖ്തി എല്ലാത്തിലും തദ്ഹബു ആണ് കണ്ടുവച്ചിരിക്കുന്നത്. അതൊക്കെ ക്വസ്റ്റ്യൻ തന്നെ കഴിഞ്ഞു. തദ്ഹബുവിന്റെ എന്റെ സഹോദരിയാണ്, ആ എന്റെ സഹോദരി എന്തായാലും തദ്ഹബു എന്നാണ് പറയേണ്ടത്. ദഹബ എന്തിനാ ഉപയോഗിക്കുന്നത്? അർത്ഥങ്ങൾ വായിക്കും, ബാക്കികൾ വായിക്കും. അറിയുന്നു. അറഫ എന്ന വാക്കാണ് കുറച്ചുകൂടെ കോമണായിട്ട് ഉപയോഗിക്കല്, കോമണായിട്ട് ഉപയോഗിക്കുന്ന അറഫ. നമ്മള് അലിമ എന്ന് പറയുമ്പോ സാധാരണഗതിയിൽ നിങ്ങൾക്ക് അറിയാമോ ചോദിക്കുമ്പോഴത്തേക്ക് അറിഞ്ഞു എന്നാണ് പറയുന്നത്. മനസ്സിലാക്കി എന്ന് പറയുന്നതിന് പകരം അറിഞ്ഞു എന്ന് ഉപയോഗിക്കുന്ന പോലെയാണ്. അറഫ എന്ന വാക്കാണ് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. താഴെ പറയുന്നവ കറക്റ്റ് ചെയ്യാം, കറക്റ്റ് ദ ഫോളോയിങ് സെന്റൻസസ്. യാ മറിയമു അതഅരിഫു റഖ്മ ഹാതിഫിൽ മുദീറത്തി. എന്താ വേണ്ടത്?
യാ മറിയം എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ വേണ്ടത്? താരിഫ് എന്നാ പറയേണ്ടത്? യാ മറിയം, ആ താരിഫ് എന്നല്ല, യാ മദിയ. അതെ, അല്ല ആ എങ്ങനെയാ മകളെ? താരിഫ്, ആ താരിഫ്, ആ താരിഫീന. അതായിരിഫീന റഖ്മ ഹാതിഫിൽ മുദീറത്തി. അതായിരിഫീന നിനക്കറിയുമോ? അസാനി യദ്ഖുലൂന അത്തുല്ലാബു يدخلون الطلاب الفصل قبل دخول ال... الفصل قبل دخول المدرس. قبل دخول المدرسين. مدرسين. أبدا أنت دخل دخل الطلاب. عندنا ما علي أكن. لا يدخل الطلاب. എന്നാണ് പറയേണ്ടത്. കാരണം ശരിയാണ്, മുമ്പ് ക്രിയ മുൻകടന്നപ്പോ ഏകവചനമാണ് പറയേണ്ടത്. ശരിയല്ലേ? ആ ശരിയാണോ? തബീബാത്ത് യഖ്റുജൂന എന്ന് പറയേണ്ടത് അല്ല തഹ്റുജിന, തായാണോ? മറഞ്ഞ പെണ്ണുങ്ങളെയാണ് തബീബാത്ത് എന്ന് പറയുമ്പോൾ. മറഞ്ഞ പെണ്ണുങ്ങളാണ്. യാ തബീബാത്ത് അല്ല, തബീബാത്ത് കഴിഞ്ഞു. മിനൽ മുസ്തഷ്ഫ ഫി സാഅത്തിൽ വാഹിദത്തി. ഒരു മണിയാകുമ്പോൾ ലേഡി ലോക്കേഴ്സ് ഒക്കെ പോകും. അറാബിയ യജ്ലിസ്ന ത്വാലിബാത്തു. അവിടെ തജ്ലിസു താലിബാത്ത് എന്ന് പറയും. തജ്ലിസു താലിബാത്ത് അൽ ജുദൂദു ഫി സഫിൽ അഖീർ. സഫിൽ അഖീർ എന്താണ്? ലാസ്റ്റ് റോ പുറകിലെ വരിയിലാണ് അവര് ഇരിക്കുന്നതെന്ന് അർത്ഥം കേട്ടോ. ലൈനല്ല. الخامس اين اين تذهبنا يا اخواني؟ اين تذهبون يا اخواني؟ السادس اختي يدرس في المدرسه الثانويه. اختي تدرس في المدرسه الثانويه. السابع ماذا تكتبون يا بناتي ماذا تكتبين يا بناتي؟ انا اللي بنت. الثامن ماذا تاكلين يا عباس؟ ماذا تاكل يا عباس؟ التاسع نحن نشرب القهوة كل صباح. نحن نشرب انا بنت. العاشر سترجع ابي من الرياض في الاسبوع القادم. എന്താ ചെയ്യേണ്ടത് എന്താണ് സൈൻ ഓഫ് ദ മുദാരി? അതെന്താണ്? മുദാരിന്റെ അടയാളമാണ്. അതിന്റെ കൂടെ എന്ത് ചെയ്തു? അങ്ങനെയല്ല, അല്ല അങ്ങോട്ടാണ്. അപ്പൊ ഏതായാലും സൈൻ ഓഫ് മുള്ളാര് പ്ലസ് യദ്ഹബുവിനെ വിശദീകരിക്കുകയാണ്. യദ്ഹബുവിനെ ഇവിടെ നിന്ന് അങ്ങോട്ടാണ്, ഇടത്തുനിന്ന് വലത്തോട്ടാണ് കേട്ടോ.
ഇംഗ്ലീഷിന്റെ സ്റ്റൈലില്ല. യദ്ഹബു ഈസ് ഈക്വൽ ടു, യദ്ഹബിനെ കുറിച്ചുള്ള വിശദീകരണം പറഞ്ഞാൽ യാ സൈൻ ഓഫ് ദ മുദാരി, അതെന്താണ്? മുദാരിയന് വേണ്ടിയുള്ള അടയാളമാണ്. പ്ലസ് ദഹബ, അത് ദഹബയാണ്. പിന്നെന്ത് വേണം? ഫാഇല്, ആ ഫാഇല, ഫാഇൽ, ഫാഇൽ ലമിയർ മുസ്തത്തിറാണ് അതിന്റെ ഫാഇൽ. എന്തായാലും ഈ ഇവര് പറയുന്ന രീതിയിലല്ല നമ്മൾ മനസ്സിലാക്കിയത്, അതുകൊണ്ട് നമ്മൾ അതിന്റെ ഡീറ്റെയിലേക്ക് പോകണ്ട. ഇവിടെ പറഞ്ഞിരിക്കുന്ന അതില് സർവനാമം, മറഞ്ഞിരിക്കുന്ന സർവനാമം എന്താണ്? അത് മറിഞ്ഞിരിക്കുന്ന സർവനാമമാണ് അതിലെ മുസ്തത്തിർ, ലമിയർ മുസ്തത്തിർ എന്നാണ് പറഞ്ഞത്. അത് മറിഞ്ഞിരിക്കുന്ന സർവനാമമാണ് അതിലെ കർത്താവ്, അത് നമുക്ക് സംശയമൊന്നുമില്ല. യസ്ഹബൂന എന്ന് പറയുമ്പോഴത്തേക്ക് വാവാണ് അതിന്റെ ഫായിൽ എന്നാണ് അവർ പറയുന്നത്. നമ്മൾ പഠിച്ചത് യസ്ഹബൂന എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള ഹോം ആണ് അതിലെ കർത്താവ്. രണ്ടു രീതി മനസ്സിലാക്കിയാലും സംഭവം ഒന്ന് തന്നെയാണ്. യസ്ഹബൂന എന്ന് പറയുമ്പോൾ അതിനെന്തുണ്ട്? ഹോം ഉണ്ട്. യസ്ഹബു എന്ന് പറയുമ്പോൾ യ ഹർഫുൽ മുദാരാഅത്തി ദഹബ ളമീർ മുസ്തതിർ, അത് ഇതിലേക്ക് പോകണ്ട. നമ്മൾ മനസ്സിലാക്കി എന്താണ് ആ രീതിയിൽ മനസ്സിലാക്കുക. ഇതും എന്താണ് ഗ്രാമറിലെ ഒരു കെട്ടിക്കൊടുക്കുള്ള ഒരു പറച്ചിലാണ്. അത് നമ്മൾ അത് എന്തായാലും വായിക്കണ്ട. അൽക്കലിമാത്തുൽ ജദീദത്തു, നീ പുതിയ വാക്കൊന്നും പറഞ്ഞില്ല എന്ന് പറയരുത്. തയ്യാറത്തുൽ ഉജ്ജറ, തയ്യാറത്തുൽ ഉജ്ജറ ഇവിടെ ആദ്യം പഠിക്കുകയാണ്, പുതിയ വാക്കാണ്. ഞാൻ എന്റെ ഈ മുന്നിലിരിക്കുന്ന പുസ്തകത്തെ നോക്കിയിട്ട് പുതിയ പുസ്തക വാക്കുകൾ അവർ എഴുതിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തയ്യാറത്തുൽ ഉജ്ജറ ടാക്സി, സഫുൻ സഫൂഫുൻ റോ അല്ലെങ്കിൽ ലൈൻ, റോ ഓർ ലൈൻ. നമ്മുടെ ബുക്കിലിടുന്ന വരയ്ക്ക് സഫെന്ന് പറയൂല, അത് ഹത്താണ് കേട്ടോ. എന്താണ് ഒരു ബുക്കിൽ നമ്മൾ ഒരു ലൈൻ ഇട്ടു, അങ്ങനെ വരയ്ക്കുന്നതിന് സഫെന്ന് പറയൂല. ഇംഗ്ലീഷിൽ നമ്മൾ ലൈൻ എന്ന് പറയൂലേ, എല്ലാ ലൈനിനും ലൈനായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞാൽ സഫായിട്ട് നിൽക്കാന്ന് പറയും. അപ്പോ ബുക്കിൽ വരയ്ക്കുന്ന ലൈനിന് സഫെന്ന് പറയാൻ പറ്റൂല, അത് ഹത്തെന്ന് തന്നെ പറയണം. ഹത്ത്, അതെ ഹത്ത്, ഹത്തിന് കത്തെന്ന് അർത്ഥമുണ്ട്. അങ്ങനെയല്ല പറയേണ്ടത്, ഹത്ത് എന്ന വാക്ക് മലയാളത്തിൽ ഉപയോഗിക്കുന്നുള്ളത് അത് എഴുത്ത് എന്ന അർത്ഥത്തിൽ. ബുക്കിലെ ലൈൻ വരെ പറയുക ഹത്തെന്ന് ലൈൻ, രണ്ടും സെയിം ആണ് അല്ലേ. ഹത്ത് മലയാളത്തിൽ നമ്മൾ ചിലപ്പോ ചില വാക്കുകൾ ബോറോ ചെയ്യുമ്പോഴേ, ബോറോ ചെയ്യുമ്പോ അതിന്റെ ഒറിജിനൽ ലാംഗ്വേജിൽ ഉപയോഗിക്കുന്ന അർത്ഥത്തിൽ തന്നെ ആയിക്കൊള്ളണമെന്നില്ല ബോറോ ചെയ്ത് ഉപയോഗിക്കും. അപ്പൊ അതിൽ ചെറിയ മാറ്റം ഉണ്ടാവും. നമ്മൾ മലയാളത്തിൽ ഇപ്പൊ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഹത്ത് എന്ന് പറഞ്ഞാൽ എഴുത്ത് എന്ന് ഒരർത്ഥമുണ്ട് അറബിയിൽ. ആ അർത്ഥമാണ് ബോറോ ചെയ്ത് ലാംഗ്വേജിൽ വന്നപ്പോഴത്തേക്ക് മലയാളത്തിൽ ഉപയോഗിക്കുന്നത്. വര എന്ന അർത്ഥത്തിൽ മലയാളത്തിൽ ഉപയോഗിക്കാറില്ല ഹത്തിന്, മലയാളത്തിൽ എന്താണ്? അതേസമയം അറബിയിൽ അത് ഹത്ത് എന്നത് എഴുത്ത് എന്നും വര എന്നും അർത്ഥമുണ്ട്. സഫൂഫ്, അപ്പൊ സഫ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അണി എന്നാണ് അർത്ഥം. അണി മലയാളത്തിൽ നമ്മൾ പറയുന്ന അണി സഫ്, അതിന്റെ ബഹുജനമാണ് സഫൂഫ്. നമസ്കാരം തുടങ്ങുന്നതിന് മുമ്പെല്ലാം അതുപോലെ മലയാളത്തില് അറബിയിലല്ല പറഞ്ഞു കൊടുക്കട്ടെ. മലയാളത്തിൽ ഖുത്ബ മുഴുവൻ മലയാളത്തിലാണെന്ന് പറഞ്ഞിട്ട് ഖുത്ബ കഴിഞ്ഞ് ഇമാം വന്നിട്ട് എന്നൊക്കെ പറയും, ആർക്കൊന്നും മനസ്സിലാവില്ല. ഖുത്ബ മലയാളത്തിലെ പറയണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. ഞാൻ ശേഷം ഖുത്ബ മുൻപിൽ ദായ ഇറങ്ങിയിട്ട് സബു സുഫൂഫൊക്കെ എന്ന് പറയും, ആർക്കൊന്നും മനസ്സിലായി. മലയാളത്തിൽ പറഞ്ഞു കൊടുത്തൂടെ, നിങ്ങൾ വരിയൊക്കെ നേരെ നിൽക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു,
എല്ലാവരും വരി വരിയായി നിൽക്കണം, വരി തെറ്റിയാൽ അത് നമസ്കാരം ഭംഗം വരും. ഇന്ന തസ്വിയത്തു സുഫൂഫി, ഇന്ന തസ്വിയത്തു സുഫൂഫി മിൻ തമാമി സ്വല, നമസ്കാരത്തിന്റെ പൂർത്തീകരണത്തിൽ പെട്ടതാണ് സഫ് നേരെയാവുക എന്നത്. ഓക്കെ, അഖീർ എന്താണ്? അഖീർ ലാസ്റ്റ്, അവസാനത്തേത്. അജിറാണ് പ്രതിഫല, അജിറാണ് പ്രതിഫല. ഇത് അഖീർ, ഡോട്ട് മുകളിലാണ്. എനിക്ക് കണ്ണട വേണ്ട കേട്ടോ, അക്കിപ്പഞ്ചറിൽ പോയതുകൊണ്ട് പിന്നെ തീരെ കണ്ണട വേണ്ട. കണ്ണട വെച്ചിട്ട് കുറച്ചാൾ കണ്ണട വെച്ചൊക്കെ ഉപയോഗിച്ച്, പക്ഷെ ആ കണ്ണടയൊക്കെ ഇപ്പൊ ഷെൽഫിൽ വെച്ചിരിക്കുക. അപ്പൊ ഡോട്ട് താഴോട്ട് മുകളിലോട്ട് പോകുന്നു നോക്കണം. നീ എന്തായാലും അടുത്ത പ്രാവശ്യം നമ്മൾ 14 വായിക്കുക. അതിന് മുമ്പ് നമ്മള് ഈ പാഠം രണ്ടാം ഭാഗം 13 മുതൽ 2 പാഠത്തിന്റെ 1 പാഠം മുതൽ 13 പാഠം വരെ വായിക്കണം. കഴിഞ്ഞ ഏതോ ഒരു ക്ലാസ് ഞാൻ പറഞ്ഞതുപോലെ നമ്മളെ പഠനം അവർ ഭാഷ പഠിക്കുന്നത് ഖുർആൻ മനസ്സിലാക്കാൻ വേണ്ടിയല്ലേ. അത് അവർ ഗൾഫിൽ പോയിട്ട് സെക്രട്ടറിയുടെ ജോലി ചെയ്യാൻ വേണ്ടി അറബി ഭാഷ പഠിച്ചാലും സെക്രട്ടറിയുടെ ജോലി അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ റമദാനിൽ ഈ അറബി പഠിച്ചാലും പുണ്യം കിട്ടും. അതേസമയം റമദാനില് അറബി പഠിച്ചാൽ പുണ്യം കിട്ടും. എങ്ങനെയാണെങ്കിൽ ഖുർആൻ പഠിക്കാൻ വേണ്ടിയാണ് ഇത് പഠിക്കുന്നത്. നമ്മളെ പുസ്തകം അദ്ദേഹം നല്ലൊരു ഇസ്ലാമിസ്റ്റ് ആണ് തയ്യാറാക്കിയ, പാഠം പുസ്തകം തയ്യാറാക്കിയ ആൾ നല്ലൊരു ഇസ്ലാമിസ്റ്റ് ആണ്. ഖുർആൻ ബേസ് ചെയ്തിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്, ഖുർആന്റെ ശൈലിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഖുർആനിൽ വന്നിരിക്കുന്ന കുറച്ചുവന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ പിന്നീടാണ് പഠിപ്പിക്കുന്നത്, ജീവചനമൊക്കെ കുറച്ചല്ലേ ഉള്ളൂ. അതേസമയം നമ്മൾ ഏതൊരു അറബി വാക്ക് പുസ്തകം എടുത്ത് നോക്കിയാലും എല്ലാത്തിനും തുടക്കം പോലെ ജീവചനം പഠിപ്പിക്കുന്നു. അതേപോലെ സ്ത്രീലിംഗ ബഹുവചനമൊക്കെ പതുക്കെ പതുക്കെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതേപോലെ തദ്രീജിയായ രീതിയാണ് ഇതിൽ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പഠിച്ചാൽ ഖുർആൻ മനസ്സിലാക്കാൻ നിയത്തായതുകൊണ്ട് ഇത് പഠിക്കുക. പിന്നെ കൂടെ നിങ്ങൾക്ക് ഖുർആന്റെ ഭാഗം ഏതാണോ ഉള്ളത് ആ ഭാഗവും നന്നായി വിശകലനം ചെയ്ത് പഠിക്കുക. ക്രിയകൾ ഏത് ഗ്രൂപ്പിൽപ്പെട്ടതാണ്, അത് 17 ഗ്രൂപ്പുകൾ ഏതിൽപ്പെട്ടതാണ്, ഹംസടങ്ങിയതാണോ ദുർബലാക്ഷം വന്നതാണോ, അതല്ല 3+ ആണോ, 3 ഉള്ളിയാണോ, 3+ എത്രയാണ് ആ ക്രിയ, 3+1 ആണോ, 3+2 ആണോ, 3+3 ആണോ, 3+1 ഹംസ അധികരിച്ചതാണോ, ജാഹദ ഗ്രൂപ്പിൽപ്പെട്ട അലിഫ് അധികരിച്ചതാണോ, അതല്ല സബ്ബഹ ഗ്രൂപ്പിൽപ്പെട്ടതുപോലെ ഷദ്ദ് വന്നതാണോ എന്നൊക്കെ വിശകലനം ചെയ്ത് ഖുർആൻ വായിക്കുക. പിന്നെ സമയമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഖുർആൻ വായിച്ചുകൊണ്ടേയിരിക്കുക, ആശയം മനസ്സിലാക്കി വായിക്കുക. അതിലെ ചരിത്ര സംഭവങ്ങൾ അതേപോലെ പോലുള്ള ചിന്തോദ്ദീപകമായ കാര്യങ്ങൾ, ഫിലോസഫികൾ, തത്വജ്ഞാനങ്ങൾ, ഗുണപാഠങ്ങൾ, പാഠങ്ങൾ, ഇവയൊക്കെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വയ്ക്കുക. നോട്ട് ചെയ്ത് വെച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ ശ്രദ്ധയെ തന്നെ തിരിച്ചുവിടാം. വായിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അപ്പോൾ ഒരു പുതിയൊരു ഐഡിയ കിട്ടി, അപ്പൊ പിന്നെ എന്ത് ചെയ്യുക, ആ ഐഡിയ വെച്ചുകൊണ്ട് ഖുർആൻ വായിക്കുക. നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഉദാഹരണം നേരത്തെ പറഞ്ഞതുപോലെ എന്തോ ഒരു വിഷയം വന്നു, അപ്പൊ ആ വിഷയത്തിൽ ഖുർആൻ വേറെ എവിടെയൊക്കെ എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു എന്ന് നോക്കാൻ വേണ്ടി വായിക്കാം. അതുപോലെ വായിച്ചിട്ടിരുന്ന ഭാഗം നമ്മൾ നിർത്തിയിട്ട് എന്ത് ചെയ്യാം, ഇത് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ ശ്രദ്ധിച്ചു വരാം. അപ്പൊ അതില് പിന്നെ നമ്മൾ ഇതുപോലുള്ള വായനയിൽ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ഗാഡ്ജറ്റ് കാണുമ്പോൾ നമ്മൾ വേറെ വരാം, നമ്മൾ കുറെ ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കില്ല, മൊബൈലാണ് ഏറ്റവും ഉപയോഗിക്കുന്നത്. അതിൽ കയറി കഴിഞ്ഞാൽ റമദാൻ എന്ന് പറയുന്ന ഒരു പരിമിതമായ ഒരു സമയമുണ്ട്. ആ സമയം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എണ്ണിച്ചുട്ടാപ്പോ എന്നൊക്കെ പറയും, അതേപോലെ കൃത്യമായി കണക്കാക്കപ്പെട്ടിരിക്കുന്ന ഒരു ഒരു അവധിയാണ്. അതിനിടയ്ക്ക് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ, എങ്ങനെയാണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ ഒരുപാട് സ്പ്രെഡായിട്ട് പോകുന്ന സംഗതികളിലേക്ക് നമ്മൾ പോകരുത്. നമ്മൾ നെറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ അധികം ഒരു അത് കയറി ഒരുപാട് സ്പ്രെഡായിട്ട് പോകും. അതിന് പകരം നമ്മൾ മുസാബ് ഫോക്കസ് ചെയ്ത് തന്നെ അതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പ്രത്യേകിച്ച് നമുക്ക് ഇതുവരെ പഠിച്ച അറബി ഭാഷയുടെയും അണ്ടർസ്റ്റാൻഡ് കുറേൻ്റെയും പരിജ്ഞാനം വെച്ചുകൊണ്ട് ഈ മാസത്തിൽ പരിമിതമായ സെർച്ച്, അതായത് ഫോക്കസ്ഡ് ചെയ്തുകൊണ്ട്, ഫോക്കസ്ഡ് ആയിരിക്കും, ബി ഫോക്കസ്ഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും കേന്ദ്രീകൃതമായിരിക്കും. നമ്മൾ കേന്ദ്രീകൃത സംഗതിയിലാണ് നമ്മൾ പഠിക്കുന്നതെല്ലാം, നമസ്കാരത്തിലും നോമ്പിലും ഹജ്ജിലും ഇതിലെല്ലാത്തിനും എന്തുണ്ട്,
കേന്ദ്രീകൃത സ്വഭാവമാണ് ഉള്ളത്. ഒന്നിൽ കേന്ദ്രീകരിക്കാം. അപ്പൊ അതേപോലെ ബി ഫോക്കസ്ഡ്. ബി ഫോക്കസ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്താൽ സൂര്യന്റെ രശ്മിയും പരന്ന് പതിക്കുന്നത് കൊണ്ടല്ലായി അത് കൂടുതൽ ഡേഞ്ചറസ് ആകുന്നില്ല. അതേസമയം സൂര്യന്റെ പ്രകാശത്തെ നമ്മൾ ലെൻസിൽ കൂടെ കടത്തി വിട്ടാൽ കുക്ക് ചെയ്യാം, പഞ്ഞെ കത്തിക്കാം എന്നൊക്കെ പറഞ്ഞ് മുമ്പ് സ്കൂളിൽ പ്രദർശനം നടത്തിയൊക്കെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ പരന്നു പോകുന്ന ശക്തിയെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിച്ചാൽ അതുകൊണ്ട് വലിയ സ്വാധീനങ്ങൾ, പ്രതിഫലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഫോക്കസ് ചെയ്ത് കയ്യിരിക്കുന്ന മസാഫ് വെച്ചുകൊണ്ട് പരിമിതമായ അതിൽ തന്നെ കേന്ദ്രീകരിച്ച് വെച്ചിരിക്കുക. അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നത് പരിഭാഷയിലെ വ്യാഖ്യാനത്തിലേക്ക് മാത്രമാണ്. അങ്ങനെ വ്യാഖ്യാനത്തിലേക്ക് പോയാലും നമ്മൾ ഉദ്ദേശിച്ച ഒരു ലക്ഷ്യം എഴുതി വയ്ക്കണം. നമ്മൾ ഓക്കെ ഇതിനെ കാണാൻ വേണ്ടിയാണ് വായിക്കുക, അതിനെ കാണാൻ വേണ്ടി വായിക്കുക. ഇപ്പൊ നമ്മൾ ഇമാമുകളൊക്കെ ഒരുപാട് പ്രാവശ്യം ഖുർആൻ വായിച്ചിരിക്കുന്ന ഒരു ദിവസം എത്രയോ പ്രാവശ്യം വായിക്കണമെന്നാണ്. പക്ഷേ അവർ വായിക്കുന്നതുകൊണ്ട് എന്ത് കിട്ടി? അവർ വായിച്ചത് കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടായി, നമുക്ക് ഒരുപാട് നേട്ടമുണ്ട്. അവർക്ക് ഒരുപാട് പ്രതിഫലം കിട്ടി, നമുക്ക് ഒരുപാട് നേട്ടമുണ്ട്. കാരണം ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും അവർ പുതിയ പുതിയ പോയിന്റുകൾ നമുക്ക് എഴുതിത്തരും. നമ്മളെ വായിക്കുന്ന പോലെ ഒരിക്കൽ കൂടി വായിച്ചാൽ 100 കൂലി കിട്ടും, 10,000 കൂലി കിട്ടും, അതിനുവേണ്ടിയല്ല. അവരോരോ ആശയങ്ങൾ കണ്ടെത്താൻ വേണ്ടിയാണ് വായിക്കുന്നത്. പുതിയ ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും പുതിയ പുതിയ ആശയങ്ങളാണ് അവർക്ക്, ഐഡിയകൾ. ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ഐഡിയകൾ, ഫിലോസഫികൾ, തത്വജ്ഞാനങ്ങൾ, അതുപോലുള്ള പോയിന്റുകൾ അവർക്ക് കണ്ടെത്താൻ പറ്റും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഐഡിയ വെച്ചുകൊണ്ട് വായിക്കുക. ഇങ്ങനെ ഒരു വിഷയം കണ്ടെത്തി ആ വിഷയത്തിന് ഉപോദ്ബലകമായി മറ്റെവിടെയൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്ന ഖുർആൻ നിഘണ്ടുക്കളൊക്കെ ഇല്ലേ? ഖുർആൻ നിഘണ്ടു, റാഗിബുൽ ഇസ്ഫഹാനിയുടെ നിഘണ്ടു, അതേപോലെ മുഫ്രദാത്ത്, അൽഫാദുൽ ഖുർആൻ, ഇതൊക്കെ കമ്പ്യൂട്ടർ യുഗത്തിൽ ഉണ്ടാക്കിയതല്ല, അതൊക്കെ കൈകൊണ്ട് എഴുതി ഉണ്ടാക്കിയതാണ്. അപ്പൊ ഈ ഇത്രയും വാക്കുകളാണ് ഖുർആനിൽ വന്നിരിക്കുന്നത്. ആ വാക്കുകളുടെ അർത്ഥം ഇതാണ്. ഒരു വാക്ക് ഇത്ര പ്രാവശ്യം ഇന്ന രീതി വന്നിട്ടുണ്ട്. അപ്പൊ ഖത്തബ എന്ന് എടുത്തു നോക്കിയാൽ, മുഫ്രദാത്ത് അൽഫാദ് ഖുർആൻ എടുത്തു നോക്കിയാൽ അതില് ഖത്തബ, അതിൽ ഖത്തബു എന്ന് ഇത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്, ഖത്തബത്ത് എന്ന് ഇത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്. ഓരോ വാക്കുകളും ഓരോ ഘടനയിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് എണ്ണി തിട്ടപ്പെട്ടി. അവരെത്ര പ്രാവശ്യം അത് എണ്ണി നോക്കണം, കറക്റ്റായിട്ട് എണ്ണം കിട്ടണമെങ്കിൽ, പിന്നെ നോക്കണമെങ്കിൽ എന്തുമാത്രം പ്രയാസമാണ്. അപ്പൊ അങ്ങനെ ഓരോ പ്രാവശ്യം അവർ വായിക്കുമ്പോഴും പണിയെടുക്കുമ്പോഴും കൂടുതൽ കൂടുതൽ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ, അങ്ങനെ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് ഫോക്കസ്ഡ് ആയിട്ട് ചെയ്താൽ നമുക്ക് വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയുള്ള നമ്മൾ ഖുറാന്റെ ഭാഗം നിങ്ങൾ ഖുറാനിൽ പഠിക്കുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു ഖുറാന്റെ ക്ലാസ്സിൽ നിങ്ങളുണ്ടോ? ഫൈനൽ തീർന്നവരാണെങ്കിൽ ബക്രയാൽ, ആല് ഇമ്രാനിലും മിസ്സാഹിലൊക്കെ എവിടെയെങ്കിലും ഉണ്ടാവും. അല്ലെങ്കിൽ ഫൈനൽ തീരുന്നതിന് മുമ്പാണെങ്കിൽ അതിന് മുമ്പ് ഏതെങ്കിലും ക്ലാസ് കാണും. അപ്പൊ ആ ഭാഗത്ത് ഖുർആൻ എന്താ പഠിച്ചത്? അപ്പം ഫൈനൽ അല്ലെങ്കിൽ അത് ഖുർആന്റെ നിസായിലോ ആല് ഇമ്രാനിലോ ബക്രയിലോ ഇല്ലെങ്കിൽ പിന്നെന്ത് ചെയ്യാം? അമ്മ ജുസൂൽ ഉണ്ടാവും. അമ്മ ജുസൂൽ അതുവരെ പഠിച്ച ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യാം? ഒന്നും കൂടെ പുനർവായന നടത്തി നോക്കാം. പുനർവായന, വീണ്ടും ഒരു വായന നടത്തി നോക്കിയാൽ പഴയ വാക്കുകളുടെയൊക്കെ റൂട്ട് വാക്ക് നമുക്ക് കിട്ടും. തജ്രീമിൻ തഹ്തിഹൽ അൻഹാർ എന്നൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിന്റെ റൂട്ട് വാക്കൊന്നും പഠിച്ചിരുന്നില്ല. റളിയല്ലാഹു അൻഹു പഠിക്കുമ്പോഴും അതിന്റെ റൂട്ട് വാക്ക് നമ്മൾ പഠിച്ചിട്ടില്ല. റളിയ തൃപ്തിപ്പെട്ടൊന്ന് ഒന്ന് രണ്ട് രൂപങ്ങൾ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ആ രീതിയിൽ വായിക്കുക, പഠിക്കുക, ചിന്തിക്കുക. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ റമദാനിൽ എന്തുണ്ടാകണം? ഒരു ചേഞ്ച് ഉണ്ടാകണം, ഒരു മാറ്റം ഉണ്ടാകണം. മാറ്റം ഉണ്ടായെങ്കിൽ മാത്രമേ അതുകൊണ്ട് ഉപയോഗമുള്ളൂ. എന്തെങ്കിലും ഒരു വിഷയത്തിൽ നമുക്കൊരു മാറ്റം ഉണ്ടായോ എന്നുള്ളത് നമ്മൾ ചെയ്യണം, റെക്കോർഡിങ്ങിലായിട്ട് വയ്ക്കണം. ഇൻഷാല്ലാഹ് എല്ലാവർക്കും ഒരു നല്ലൊരു റമദാൻ ആശംസിക്കുന്നു. റമദാനും പിന്നെ പെരുന്നാളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ റമദാനും പെരുന്നാളും എല്ലാ സംഗതികളും ആരാധനകളൊക്കെ എല്ലാം സ്വീകരിക്കട്ടെ. റാവീഹും എല്ലാം നല്ല രീതിയിൽ മംഗളമായി നിർവഹിക്കാൻ. റമദാനും നമുക്ക് ആഗതമായിട്ടില്ല, ആഗതമായാൽ ആഗതമാകാനും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ആ പുണ്യം കരസ്ഥമാക്കാനും അള്ളാഹു നമുക്ക് ഓർപ്പിക്കുന്നതാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനാ ഫിൽ ആഖിറതി ഹസനാ വഖിനാ അദാബന്നാർ. യാ റബ്ബ് റഹീം, സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറി ഖൽക്കി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇലൽ ലിഖാ ബിഇദ്നില്ലാഹി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പതിമൂന്നാമത്തെ പാഠം കഴിഞ്ഞു, പതിനാലാണ് പഠിക്കേണ്ടത്, 13 വരെയാണ് ചെയ്യേണ്ടത്, റിവൈസ് ചെയ്യേണ്ടത്.